ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ദിവസത്തെ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഇന്ന് സ്കൂളും അതുപോലെ ഓഫീസും ഒക്കെ ഉള്ള ഒരു ദിവസമാണ്. അപ്പോൾ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് അരിപ്പത്തിരിയും ഇന്നലത്തെ ബാക്കി ബീഫ് കറിയായിരുന്നു. ചോറ് വേകാനായിട്ട് വെച്ചിട്ട് ഇവിടെ പുറത്ത് കുറച്ച് ചെടിയും കറിവേപ്പും തക്കാളിയുടെ തൈയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ റൂമിലെ ബെഡ്ഷീറ്റുകളൊക്കെ ഒന്ന് നേരാക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നീട് ക്ലീനിങ്ങിൻ്റെ സമയത്ത് എളുപ്പമായിരിക്കും. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് നേരാക്കിയിട്ട് കൊടുത്തിട്ട് കുറച്ച് ടോയ്സൊക്കെ അങ്ങിങ്ങായിട്ടൊക്കെ കിടന്നിട്ടുള്ളതൊക്കെ എടുത്തൊന്ന് അതിൻ്റെ സ്ഥാനത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിത് കപ്പ വേവിച്ചിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുള്ളതായിരുന്നു. അതിപ്പോൾ ഒരു 1-2 മണിക്കൂർ പുറത്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഐസ് ഒന്ന് പോയി കിട്ടും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 1-2 മാസം നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാൻ പറ്റും. കൂടുതലായിട്ട് കപ്പയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ നന്നായിട്ട് വേവിച്ചിട്ട് സിപ്പ് ലോക്ക് ബാഗിലോ അല്ലെങ്കിൽ ഏതെങ്കിലും എയർ ടൈറ്റ് ആയിട്ടുള്ള ഏതെങ്കിലും പാത്രത്തിലോ ആക്കിയിട്ട് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ നമുക്ക് കേടാകാതെ ഇരിക്കുകയും ചെയ്യും. ഫ്രഷായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ചെറിയ മോൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ഫ്രഷ് ആകലും പല്ല് തേക്കലും ഒക്കെ കഴിഞ്ഞിട്ട് കഞ്ഞി കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് കോൾഡ് ഉള്ളതുകൊണ്ട് കഞ്ഞി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഉച്ചയ്ക്ക് ചോറിന് വേണ്ടിയിട്ട് മീൻ മുളകിട്ടതും മോര് പിന്നെ കുറച്ച് ഫിഷ് ഫ്രൈയും കപ്പ വേവിച്ചതുമാണ് റെഡിയാക്കുന്നത്. അപ്പോൾ 2 ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഒന്നിലേക്ക് മോരിന് വേണ്ടിയിട്ടുള്ള എണ്ണ ഒഴിച്ചെടുത്തിട്ട് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഉള്ളിയൊക്കെ താളിച്ചെടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സാക്കി ഒന്ന് ചൂടാക്കിയിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. മീൻകറിക്ക് വേണ്ടിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചതച്ച് പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. കുറച്ച് ഉലുവ ആദ്യം ചേർത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളകിൻ്റെ പൊടിയും കുറച്ച് മാത്രം കായത്തിൻ്റെ പൊടി, ഒരു നുള്ളു കായത്തിൻ്റെ പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇതിനി നന്നായിട്ട് ഒന്ന് വഴറ്റിയ പച്ചമുളകൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്ത് ഉപ്പും കുറച്ച് കുടംപുളി വെള്ളത്തിൽ നന്നായിട്ട് കുതിർത്തിട്ട് അതോട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഇത് നന്നായിട്ട് തിളപ്പിച്ച് മീനും ഇട്ടിട്ട് വേവിക്കാൻ വയ്ക്കാം. കപ്പ ഫ്രീസറിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതിൽ തണുപ്പൊക്കെ ഒന്ന് പോയി വന്നിട്ടുണ്ട്. ഐസൊക്കെ ഒന്ന് മാറിയപ്പോൾ അത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം. കുറച്ച് നല്ല ചൂടുള്ള വെള്ളമൂടെ ചേർത്തിട്ട് ഇതൊന്ന് ചൂടാക്കുന്നുണ്ട്. അല്ലാതെ നമ്മൾ കപ്പ വേവിക്കുന്ന പോലെ വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ വെന്ത കപ്പയായതുകൊണ്ട് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതിനെ അടച്ച് വെച്ച് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. ഇതൊന്ന് ചൂടായി വരാൻ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും ആവശ്യത്തിന് പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയുടെ ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കപ്പ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഒരു തേങ്ങയുടെയും അതുപോലെ മഞ്ഞൾപ്പൊടിയുടെയൊക്കെ ഒരു പച്ച ഒരു മണം പോകുന്നതിന് വേണ്ടിയിട്ട് ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ആ മിക്സിയുടെ ജാറിലേക്ക് ഒരു 1-2 ടേബിൾ സ്പൂൺ വെള്ളമോടെ ചേർത്ത് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്നുകൂടി ഒന്ന് ചൂടായി കിട്ടും. ഇപ്പോൾ കപ്പയൊക്കെ നന്നായിട്ട് ചൂടായി, അരപ്പൊക്കെ നല്ലപോലെ തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഉടച്ചെടുത്തിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ലൊരു മണവും ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ട്. കടുക് താളിച്ചൊഴിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഫ്രഷ് ആയിട്ട് കപ്പ ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെയുള്ള കപ്പയാണുള്ളത്. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കുക. മീൻ ഫ്രൈ ആക്കാനും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള കറികളെല്ലാം റെഡി ആയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മോൻ്റെ 4ാമത്തെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ബലൂണൊക്കെ അവിടെ കാണുന്നത്. പുറത്തുനിന്ന് നല്ല സൗണ്ട് കേട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ ദേ അപ്പുറത്തെ റൂമിൽ ബാൽക്കണിയിൽ ലോക്കായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ട് ഡോറ് ലോക്ക് ചെയ്തിട്ട് കീ ഒരു ലോക്കിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പുറത്തുനിന്നും ആളിന്, അതിൻ്റെ ഹസ്ബൻഡാണെന്ന് തോന്നുന്നു, ആളിന് അകത്തേക്ക് തുറന്നിട്ട് കയറാൻ പറ്റാതെ പിന്നെ ലോക്കൊക്കെ പൊളിച്ചിട്ടാണ് അകത്ത് കയറിയത്. കുറേ നേരം ഒരു 5-6 പേര് വന്നിട്ട് ഒത്തിരി നേരം പരിശ്രമിച്ചിട്ടാണ് ലോക്കൊക്കെ പൊളിക്കാൻ പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും ഒറ്റയ്ക്കൊക്കെ ഉള്ളവരാണെങ്കിൽ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ കീ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അവർക്ക് പുറത്തുനിന്ന് വന്നിട്ട് തുറന്നിട്ട് കയറാൻ പറ്റും. ഇത് ലോക്ക് ആയതുകൊണ്ട് തുറന്ന് കയറാൻ പറ്റാതെ ഡോറ് മൊത്തം പൊളിച്ചിട്ടാണ് അകത്ത് കയറാൻ പറ്റിയത്. അപ്പോൾ അത് ഒറ്റയ്ക്കുള്ളവരൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അപ്പോൾ ഉച്ചയൂണൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം ബാൽക്കണിയിലിരുന്ന് മോന് കളിക്കുന്നുണ്ട്. മൂത്ത 2 ആളും സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. അവരൊരു 3:30 ഒക്കെ ആകുമ്പോഴത്തേക്കാണ് സ്കൂളിൽ നിന്ന് വരുന്നത്. രാത്രിത്തേക്ക് മുട്ടക്കറിയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു മുട്ടക്കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറുതായിട്ട് കട്ട് ചെയ്തത് എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു 3 സവാള കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് അങ്ങ് വഴന്നൊന്നും പോകണ്ട, കുറച്ചൊന്ന് വാടി വന്നാൽ മാത്രം മതി. ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയും കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് അത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു മധുരം കിട്ടാനും ടേസ്റ്റ് ബാലൻസ് ആവാനായിട്ട് ഒരു 1/2 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുളക് പൊടിയും കുറച്ച് മാത്രം മല്ലിപ്പൊടിയും ഗരം മസാലയും കുരുമുളകിൻ്റെ പൊടിയും വലിയ ജീരകത്തിൻ്റെ പൊടിയും മഞ്ഞൾപ്പൊടിയുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ പച്ചമണം പോകാനായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതിന് വിസിൽ കേൾപ്പിച്ചെടുക്കുക. ഒരു 2-3 വിസിൽ കേൾക്കുമ്പോൾ നന്നായിട്ട് തന്നെ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് കുക്കായിട്ട് നന്നായിട്ട് തന്നെ ഉടഞ്ഞു വരും. അപ്പോൾ ഇതിന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു മുട്ടക്കറിയാണ്. അപ്പോൾ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇനി അടച്ചു വെച്ച് കൊടുക്കാം. ഇതിലേക്കുള്ള മുട്ട വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മുട്ട വേവുന്ന നേരത്ത് ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വരും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാലഡ് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കെയിൽ ലീഫ് എടുത്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് ലെറ്റ്യൂസോ ഏതെങ്കിലും വേറെ ലീഫ് ഏതെങ്കിലും സാലഡിൽ ചേർക്കുന്നത് എടുത്താൽ മതി. പിന്നെ ഒരു ക്യാരറ്റും കുക്കുംബറും ഒരു ആപ്പിളും എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പീൽ ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാം പീൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ക്യാരറ്റും കുക്കുംബറും നമ്മൾ പീലർ വെച്ചിട്ട് തന്നെ ഇതുപോലൊന്ന് പീൽ ചെയ്തെടുക്കുന്നുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടും പിന്നെ കഴിക്കാനും ഒരു ഈസി ആവാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് അല്ലാതെ കട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇതുപോലൊന്ന് പീൽ ചെയ്തെടുക്കുന്നുണ്ട്.
ഈ കുക്കുംബറിൻ്റെ ഉൾഭാഗത്ത് സീഡിൻ്റെ ഭാഗം ഞാൻ ഇതിലേക്ക് ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നില്ല. ഇതേപോലെ തന്നെ ബാക്കിയുള്ള ക്യാരറ്റും കുക്കുംബറും അങ്ങ് പീൽ ചെയ്തെടുക്കാം. ആപ്പിളും ഇതുപോലെ തന്നെ നീളത്തിൽ കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കെയിൽ ലീവ്സും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ചേർക്കാം. മുന്തിരിയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പോമഗ്രാനൈറ്റ് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് മയണൈസ് ചേർക്കുന്നതുകൊണ്ട് ഒരുപാട് ഉപ്പിൻ്റെ ആവശ്യമില്ല. ഒരു 2 നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവ് അനുസരിച്ചിട്ട് കുരുമുളകിൻ്റെ പൊടി ചേർക്കാം. പച്ചമുളക് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുരുമുളകിൻ്റെ പൊടിയാണ് ചേർത്തിട്ടുള്ളത്. ഇനി 1 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ചേർക്കാം. 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് ഒരു സോസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ മയണൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ തഹീന കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു സോസ് നല്ലൊരു ടേസ്റ്റാണ് സാലഡിലേക്ക് ചേർക്കുമ്പോൾ. അപ്പോൾ തഹീന 1 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു 3 ടേബിൾ സ്പൂണൊക്കെ മയണൈസ് എടുക്കുമ്പോൾ തഹീന 1 ടേബിൾ സ്പൂൺ തന്നെ മതിയാവും. ഇനി കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കാം. ഇത് നല്ല തിക്കായിട്ടിരിക്കുന്നതുകൊണ്ട് മാത്രമാണ് കുറച്ച് വെള്ളം ചേർക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒലിവ് ഓയിൽ ചേർത്തിട്ടായാലും മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ നേരത്തെ 1 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ സാലഡിൽ ചേർത്തതുകൊണ്ട് പിന്നീട് ചേർത്തിട്ടില്ല. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ക്രീം പോലെ ആക്കിയിട്ട് ഈ സാലഡിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ തന്നെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് ചിക്കൻ വേവിച്ചിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ സാലഡ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സാലഡ് നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ കുക്കറിൻ്റെ വിസിലൊക്കെ പോയിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ചെറിയ തീയിലൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് കിട്ടും. ഉപ്പോ എരിവൊക്കെ വേണമെങ്കിൽ ആവശ്യത്തിന് കുരുമുളകിൻ്റെ പൊടിയും ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മുട്ടയും ചേർത്ത് കൊടുത്ത് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ ആ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു മുട്ടക്കറിയാണ്. നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഗോതമ്പ് ദോശയാണ് റെഡിയാക്കുന്നത്. വീറ്റ് ഫ്ലോറും ഉപ്പും വെള്ളവും ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുള്ള മാവാണ്. ഇതിലേക്ക് മാവ് കോരിയൊഴിച്ച് ഒന്ന് പരത്തി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടാണ് നന്നായിട്ട് മൊരിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാതെയാണ് കണ്ടതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ പറ്റുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക്